हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा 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 हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्णा कृष्णा हरे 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 राम राम हरे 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 कृष्णा हरे हरे राम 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 हरे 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 राम राम हरे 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 कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्ण माता जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी प्रणाम। हरे हरे कृष्णा। कृष्ण माता जी प्रणाम। माता जी प्रणाम। हरे कृष्णा। हरे कृष्णा। हरे कृष्ण माता जी प्रणाम माता जी। हरे कृष्ण माता जी। हरे कृष्ण माता जी प्रणाम। हरे कृष्णा। हरे कृष्ण माता जी प्रणाम। हरे कृष्ण माता जी प्रणाम। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरून् श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं सागरजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। नमो ॐ विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे जयपताग स्वामिनिधि नामिने। नमाचार्यपादाय निधाय कृपाप्रदायिने गौरगदादामदाय नगरग्रामधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ലെവൽ 3 ക്ലാസ്സിലേക്ക് ഉപദേശാമൃതം ലെവൽ 3 ക്ലാസ്സിലേക്ക് ഉപദേശാമൃതല്ല ഈശോപനിഷത്ത് ലെവൽ 3 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്ലോകം 8. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓൺ ചെയ്ത് വെക്കുക. ഒക്കെ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിലൂടെ നമ്മൾക്ക് എന്ത് മനസ്സിലാക്കി എന്നൊരു റിവൈൻഡ് ചെയ്യാൻ നമുക്ക് എന്തായിരുന്നു കഴിഞ്ഞ ശ്ലോകത്തിലൂടെ അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഓരോ ശ്ലോകങ്ങളും വരുന്നത്. അതുകൊണ്ട് മന്ത്രം 7 നമ്മൾ എന്ത് മനസ്സിലാക്കി? സുനിത മാതാജി. ഹരേ കൃഷ്ണ. സുനിത മാതാജി വിചാരിക്കുന്നുണ്ടാവും
വീഡിയോ ഓൺ ചെയ്തത് കഷ്ടായി പോയല്ലോ എന്ന് വിചാരിക്കണ്ടാവും അല്ലേ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, പറയാം. പറയൂ ഹരേ കൃഷ്ണ. താങ്ക് യു. എല്ലാ ജീവജാലങ്ങളുടെയും ഗുണപരമായും ഗുണപരമായും ഈശ്വരപരമായും തുല്യമാണെന്ന് ആത്മീയ ആത്മീയ സ്ഫുലിംഗങ്ങളാണെന്ന് മനസ്സിലാക്കുന്നവൻ ശരിയായ ബുക്കില്ല മാതാജി, അതുകൊണ്ട് എഴുതിയത് കുറച്ചല്ല, ഇതൊക്കെ വിട്ടു വിട്ട് പൂർണ്ണമായിട്ട് എഴുതാനും പറ്റിയായിരുന്നില്ല. ചിലതൊന്നും പറയുമ്പോൾ പെട്ടെന്ന് എഴുതിയെടുക്കാനും പറ്റുണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല. ആത്മീയ സ്ഫുലിംഗങ്ങളാണ് നമ്മൾ ജീവസത്തകള്. ഭഗവാന്റെ ആത്മീയ സ്ഫുലിംഗങ്ങളാണ് ജീവസത്തകൾ എന്ന് വീക്ഷിക്കുന്ന ആളാണ് ജ്ഞാനമുള്ള ആള്. അയാൾക്ക് മായയെന്നോ ഭയമെന്നോ എന്തനുഭവപ്പെടാനാണ്. ഒന്നും അദ്ദേഹത്തിന് ഭയമുണ്ടാവില്ല. പിന്നെ ഗുണപരമായിട്ട് നമ്മൾ ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി. പിന്നത്തെ പോയിന്റ് എന്തായിരുന്നു? ഒരു മഹാഭാഗവതൻ, പ്രസന്നമാതാജി പറഞ്ഞോളൂ. ഒരു മഹാഭാഗവതൻ സകല വസ്തുക്കളെയും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായി ദർശിക്കുന്നത് കൊണ്ട് എല്ലാറ്റിലും ഏകത്വം ദർശിക്കുന്നു. പിന്നെന്താണ് പറഞ്ഞത്? എല്ലാവരും ഭഗവാന്റെ സൂക്ഷ്മ അംശങ്ങളാണ്. ഗുണങ്ങൾ പക്ഷെ ചെറിയ അളവിൽ കാണുന്നു. ഭഗവാന്റെ ഗുണങ്ങളൊക്കെ വളരെ ചെറിയ അളവിലാണ് ജീവസത്തകളിൽ അടങ്ങിയിരിക്കുന്നത്. ശക്തിയായ അധിദേവതകൾ ഉൾപ്പെടെ ഒരു ജീവസത്തകൾക്കും പരമോന്നത സത്തയെ ഒരു രീതിയിലും അതിക്രമിക്കാൻ സാധിക്കില്ല. ഭഗവാൻ അത്രയും പരമമായ സത്യമാണ്. ഭഗവാന്റെ ഗുണത്തിന് തുല്യം ആരുമില്ല. ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് പരമോന്നത സത്തയുടെ കുടുംബത്തിലാണ് നമ്മളെല്ലാവരും പെടുന്നത്. പിന്നെ എന്തുകൊണ്ട് ആനന്ദം അന്വേഷിക്കുന്നു? ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഭൗതിക ആനന്ദത്തിന് പുറകെ പായാണ് അല്ലെ? അപ്പൊ ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം എന്ന് പറയുന്നത് ആ അതീന്ദ്രിയ താല്പര്യത്തോടെ ഭഗവാനോടൊപ്പം ജീവിതം ആസ്വദിക്കേണ്ടവരാണ്. അതാണ് ആത്മീയ താല്പര്യത്തിന്റെ ഉന്നത തലം. ഹരേ കൃഷ്ണ. പിന്നെന്തായിരുന്നു ലാസ്റ്റ്? നമ്മൾ എന്താണ്, ആരുടെ താല്പര്യത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്? പ്രഭുവിന്റെ. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഒക്കെ ഫലം പ്രഭുവിന്റെ സാക്ഷാത്കരിക്കുന്നതിനായി, മഹാപ്രഭുവിന്റെ താല്പര്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനായി ഉപയോഗിക്കണം. അതാണ് ആത്മഭൂത ഹിതം. പിന്നെന്താണ്? സനാതനത്വം, പൂർണ്ണജ്ഞാനം, ആനന്ദം. ഇതിനാണ് എന്ത് പറയാ? സത്ത് ചിത്ത് ആനന്ദം. ഹരേ കൃഷ്ണ. ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിലൂടെ മനസ്സിലാക്കിയത്. ഓം നമോ ഭഗവതേ വാസുദേവായ. മന്ത്രമിട്ട് സപര്യാഗശുക്രം അഗായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനീഷേ പരിഭി സ്വയംഭൂ യഥാ തഥ്യതോർത്തൻ വൃതദാച്ച ശദീഭ്യ സമാഭ്യ. കുറച്ച് ബുദ്ധിമുട്ടുള്ള വാക്കുകളൊക്കെ ഉണ്ട് അതില്. സപര്യാഗശുക്രം അഗായം ആവ്രണം അസ്നാവിരം ശുദ്ധമപാപവിത്തം കവിർമനീഷി പരിഭി സ്വയംഭൂഃ യഥാ തദഥ്യോർത്ഥാൻ വൃദ്ധദാച്ച ശദീഭ്യ സമാഭ്യ. ഹരേ കൃഷ്ണ. നമുക്ക് അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കിയിട്ട് വായിക്കുമ്പോൾ ഈസിയാവും. ആ വ്യക്തി, സപര്യാഗശുക്രം, ആ വ്യക്തി, പര്യഗാത് വസ്തുജ്ഞാനം നേടണം, ശുക്രം സർവശക്തൻ, അകായം ശരീരമല്ലാത്ത, അവ്രണം ദോഷരഹിതം, വ്രണം എന്നില്ലാത്ത ദോഷരഹിതം, അസ്നാവിരം സിരകളില്ലാത്ത, ശുദ്ധം പരിശുദ്ധം, അപാപവിദ്ധം
പാപരഹിതം, കവി സർവജ്ഞൻ, മനീഷി തത്വജ്ഞാനി, പരിഭൂഹു അത്യുന്നതൻ, സ്വയംഭൂഹു സ്വയം പര്യാപ്തൻ, യഥാ തദ്ധ്യതഃ യഥാതഥമായ അർത്ഥാൻ അഭികാമ്യങ്ങൾ വൃദ്ധനാത് നൽകുന്നു, ശാശ്വതീഭ്യ അനശ്വരമായ സമാഭ്യ സമയം. എന്താണ് ഒരു വ്യക്തി, അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയുള്ളത്? അതുകൊണ്ടാണ് മന്ത്രം 7 നിന്ന് തുടങ്ങണം എന്ന് പറയുന്നത്. എല്ലാ വ്യക്തിഗത ജീവാത്മാക്കളെ പോലെ തന്നെ പരബ്രഹ്മവും ഒരു വ്യക്തിയാണ്. സത്ചിത്താനന്ദം ആണ് ഉള്ളത്. അതീന്ദ്രിയ സാക്ഷാത്കാരം നേടാനായിട്ട് ആർക്ക് കഴിയുള്ളൂ? അസംഖ്യം ജന്മങ്ങൾക്ക് ശേഷം മാത്രം കഴിയുന്നു. ഈ ദിവ്യ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ജന്മത്തിൽ അനുഭവിക്കുന്ന വ്യാമോഹമോ പിന്നെ എന്താണ് വിലാപമോ ഭൗതികാസ്തിത്വത്തിൻ്റെ ത്രിവിധ ക്ലേശങ്ങളോ ജനന മരണങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി, ശരീരമില്ലാത്തവനും, ഭഗവാൻ എങ്ങനെയുള്ളതാണ്? ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അപ്പൊ മഹാത്മാക്കൾക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ഗുണങ്ങളാണ് വീണ്ടും ഈ ശ്ലോകത്തിലൂടെ നമ്മളുടെ മുന്നിൽ വെച്ചിരിക്കുന്നത്. ചർച്ച ചെയ്യാൻ എന്തൊക്കെയാണ് ഭഗവാന്റെ ഗുണങ്ങള്? ശരീരമില്ലാത്തവനാണ്, സർവജ്ഞനാണ്, ദോഷരഹിതൻ. ശരീരമില്ലാത്തവന് സർവജ്ഞനും ദോഷരഹിതനും. പറഞ്ഞോളൂ. കിട്ടുന്നില്ലോ. ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണൻ തത്വജ്ഞാനി കാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരുന്നു. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഭൗതിക ശരീരം പോലെയുള്ള ഒരു ശരീരമല്ല, ശരീരമില്ല എന്ന് ഇവിടെ പറയുന്നത് നേരെ മറിച്ചാണ്. എന്താണ്? നമ്മുടെ ഭൗതിക ശരീരം പോലെയുള്ള ഒരു ശരീരമല്ല ഭഗവാനുള്ളത്. ഭഗവാൻ എങ്ങനെയുള്ള ശരീരമാണ്? അതീന്ദ്രിയ ശരീരമാണ്. അതിലെന്ത് നമ്മളുടെ രക്തമൊക്കെ ഓടണ പോലെ സിരകള് അതൊന്നുമില്ല. ഇത് കാണിക്കുന്ന ഒരു ശ്ലോകമാണിത്. സപര്യാഗശുക്രം ആകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷേ പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വൃദ്ധദാച്ഛദീപ്യ സമാഭ്യ. പര്യഗാത് വസ്തുജ്ഞാനം നേടിയവൻ, അതാണ് ശുക്രം സർവശക്തൻ. അകായം അകായം സപര്യഗാത് ശുക്രം സപര്യഗാത് ശുക്രം സപര്യഗാത് പിന്നെ ശുക്രം, അത് രണ്ടും കൂടി ചേർന്നതാണ് പര്യഗാത് ശുക്രം. ആ വ്യക്തി പര്യഗാത് ശുക്രം പര്യഗാത് ശുക്രം പര്യഗാത് വസ്തുജ്ഞാനം നേടണം. ശുക്രം സർവശക്തൻ. അകായം അവ്രണം. അകായം എന്ന് വെച്ചാല് ശരീരമില്ലാത്തത്. അവ്രണം ദോഷമൊന്നുമില്ലാത്ത ശരീരം. നമ്മളുടെ ആണെന്നുണ്ടെങ്കിൽ നിറയെ വ്രണങ്ങളും കുത്തും കോമയും വെട്ടും ഒക്കെ നിറഞ്ഞ ശരീരം. എപ്പോഴും ഒരു പൊട്ട് കിട്ടിയാലും ഉടനെ ആ ശരീരം ചീഞ്ഞ് അളിഞ്ഞു പോണ തരത്തിലുള്ള ഒരു ശരീരമാണ് നമ്മൾക്കുള്ളത്. പക്ഷേ ഭഗവാന്റെ ശരീരം എങ്ങനെയുള്ളതാണ്? അവ്രണം. അവ്രണം എന്ന് വെച്ചാല് ദോഷരഹിതം. പിന്നെ അസ്നാവിരം. അസ്നാവിരം സിരകളില്ലാത്തത്. ശുദ്ധം പരിശുദ്ധം. ശുദ്ധം അപാപവിദ്ധം. അപാപവിദ്ധം
പാപരഹിതൻ. പാപരഹിതമായിട്ടുള്ളതാണ് ശരീരം. അപ്പൊ നോക്കാം, അസ്നാവിരം എന്ന് പറഞ്ഞ അർത്ഥം എന്താ മാതാജി? അസ്നാവിരം സിരകളില്ലാത്തത്. സിര നമ്മുടെ വെയിനൊന്നും ഇല്ലാത്തത് ശരീരത്തിൽ. നമ്മുടെ ആണെങ്കിൽ ഫുള്ള് ബ്ലഡ് ഒക്കെ ഒഴുകണ വെയിനും ആർട്ടറീസും ഒക്കെ നിറഞ്ഞതാണ് നമ്മുടെ ശരീരം. ഇത് സിരകളൊന്നും ഇല്ലാത്തത്, ശുദ്ധമാണ്, അപാപവിദ്ധം. എന്താണ് അപാപവിദ്ധം? പാപരഹിതം. പിന്നെ രണ്ടാം മനസ്സിലായി. സപജ്ജഗാശുക്രം അഗായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം. രണ്ടുപേരും ഓക്കെ അല്ലേ? ഇനി കവി മനീഷി പരിഭൂസ്വയംഭൂ. കവി മനീഷി, കവി എന്ന് വെച്ചാല് സർവജ്ഞൻ, കവി. മനീഷി തത്വജ്ഞാനി. ഭഗവാൻ എങ്ങനെയുള്ളതാണ്? സർവജ്ഞനാണ്, തത്വജ്ഞാനിയാണ്. കവി മനീഷി, കവിയാണ്, മനീഷിയാണ്. കവി മനീഷി, കവി സർവജ്ഞൻ, മനീഷി തത്വജ്ഞാനി. പരിഭൂഹു അത്യുന്നതൻ. ഭഗവാനേക്കാൾ മുകളിലായിട്ട് ആരുമില്ല. ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ. പരിഭൂ അത്യുന്നതൻ. അതുപോലെ തന്നെ സ്വയംഭൂ, സ്വയം പര്യാപ്തൻ. ഭഗവാനെ ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്കാണെങ്കിൽ എന്തിനും മറ്റുള്ളവരെ ആശ്രയിച്ചാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഭഗവാൻ സ്വയംഭൂ ആണ്. സ്വയംഭൂ, ഒരാളെയും ആശ്രയിക്കാത്തതിനാണ് സ്വയംഭൂ. സ്വയം പര്യാപ്തൻ. യഥാ തഥ്യതഃ, യഥാ തഥ്യതോയർത്ഥാൻ, യഥാ തഥ്യതോ അർത്ഥാൻ. യഥാ തഥ്യതഃ, യഥാതഥമായ അതുപോലെയുള്ള അർത്ഥാൻ അഭികാമ്യങ്ങൾ. വൃദ്ധതാത് നൽകുന്നു. എന്ന് പറഞ്ഞാല് യഥാ തഥ, യഥാ തഥ, യഥാ തഥ്യത, യഥാ തഥ്യത അർത്ഥാൻ. രണ്ടും കൂടി ചേർന്നതാണ് യഥാ തഥ്യതോയർത്ഥാൻ. യഥാ തഥ്യത അർത്ഥാൻ. യഥാ തഥ്യത എന്ന് വെച്ചാല് യഥാതഥമായ, പിന്നെ അർത്ഥാൻ അഭികാമ്യങ്ങൾ, ആഗ്രഹങ്ങൾ. വൃദ്ധതാത് നൽകുന്നു. വൃദ്ധതാത്, വൃദ്ധതാച അശ്വതീഭ്യ ശാശ്വതീഭ്യ. വൃദ്ധതാച വൃദ്ധതാത് ച ശാശ്വതീഭ്യ അനശ്വരമായ. വൃദ്ധതാത് നൽകുന്നു, പിന്നെ ശാശ്വതീഭ്യ അനശ്വരമായ. സമാഭ്യ സമയം, നശ്വരമായ സമയത്ത് എല്ലാവരുടെയും അഭീഷ്ടങ്ങള് നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ മനസ്സിലാക്കണം ഭഗവാനെ. അതാണ് ജ്ഞാനം. ഭഗവാന്റെ ഗുണവിശേഷങ്ങളാണ് പറയണത്. എന്തൊക്കെയാണ് ഗുണവിശേഷങ്ങള്? അകായം, അകായം ശരീരം ഇല്ലാത്തത്. അവ്രണം ദോഷരഹിതം. പിന്നെ അസ്നാവിരം സ്ഥിരങ്ങളൊന്നുമില്ലാത്തത്. ശുദ്ധം, ശുദ്ധം പാപരഹിതൻ. പിന്നെ കവിയാണ്, മനീഷിയാണ്. കവി എന്ന് വെച്ചാൽ സർവജ്ഞൻ, മനീഷി തത്വജ്ഞാനി. പരിഭൂ അത്യുന്നതൻ, അത്യുന്നതനാണ്. പിന്നെ സ്വയംഭൂ, സ്വയം പര്യാപ്തനാണ്, ആരെയും ആശ്രയിക്കാത്തത്. സ്വയംഭൂ. പിന്നെ യഥാതഥ്യത അർത്ഥാൻ, യഥാതഥമായ അഭികാമ്യങ്ങൾ നൽകുന്നവനാണ്. വൃദ്ധതാത് നൽകുന്നു. ശാശ്വതീഭ്യ അനശ്വരമായ. സമാഭ്യ സമയം. ഇനി ഒന്നും കൂടി വായിച്ചു നോക്കാം നമുക്ക്. സപജ്ജഗാശുക്രം അഗായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം. കവിർമനീഷി പരിഭൂ സ്വയംഭൂ. യഥാ തഥ്യതോർത്ഥാൻ വൃദ്ധതാച സ്വദീഭ്യ സമാഭ്യ. ഹരേ കൃഷ്ണ.
അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ ഏറ്റവും ആദ്യം ബ്രഹ്മാവ് ഉണ്ടാകുന്നതിന് മുമ്പേ അപ്പൊ അനാദികാലം മുതല് എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവരുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്ന ആളാണ് തത്വജ്ഞാനിയിലെ മഹാഭാഗവത. ഹരേ കൃഷ്ണ. ഇനി വായിച്ചോളൂ 3-4 പേര്. വായിച്ചോകട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവ. ശ്രീല പ്രഭുപാദ് കി ജയ്. മന്ത്രം 8. സപര്യഗ്രാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമനീഷി പരിഭു സ്വയംഭു യഥാ തഥ്യഥോർത്ഥാൻ വ്യദന മൃദതാചാശ്വതീഭ്യ സമാഭ്യ. ഞാൻ വായിക്കട്ടെ മാതാജി, ഞാൻ വായിക്കട്ടെ. വിവർത്തനം കൂടി വായിക്കട്ടെ. വിവർത്തനം വായിച്ചു. വസ്തുജ്ഞാനം നേടണം. ശുക്രം സർവശക്തൻ. വിവർത്തനം വായിച്ചാ മതി മാതാജി. വിവർത്തനം വായിച്ചു. വിവർത്തനം. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ മാതാജി, വായിക്കാം. അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാതഥ്യോദർത്ഥാൻ വ്യഥതാചാശ്വതീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ വായിക്കട്ടെ. സപര്യഗാചുക്രമകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥോത്യോർത്ഥാൻ വ്യദതാചാശ്വതീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഞാൻ വായിക്കുവാന്നേ. മന്ത്രം 8. സപര്യഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോ അർത്ഥാൻ വൃതതാചാശ്വതീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഞാൻ ആരാണ് ഒരാൾ കൂടി പറഞ്ഞത്? വായിക്കട്ടെ മാതാജി. മാതാജി വായിച്ചോളൂ. സപര്യഗാചുക്രം അകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യഥാ തഥ്യതോർത്ഥാൻ വ്യദതാചാശ്വതീഭ്യ സമാഭ്യ. വിവർത്തനം. അങ്ങനെയുള്ള ഒരു വ്യക്തി ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്കു തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.
ഇനി നോക്കാം. സപര്യഗാശുക്രമകായം അവ്രണം അസ്നാവിരം ശുദ്ധമപാപവിദ്ധം കവിർമനീഷി പരിഭൂസ്വയംഭൂ യഥാ തഥ്യതോർത്താൻ ഋതദാശ്വദീഭ്യ സമാഭ്യ. അങ്ങനെയുള്ള ഒരു വ്യക്തി, ഇങ്ങനെയെല്ലാം ഉള്ള ഗുണങ്ങളോട് കൂടിയ ഭഗവാനെ ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനും സ്വയം സമ്പൂർണനും തത്വജ്ഞാനിയും അനാദികാലം മുതൽക്ക് തന്നെ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനുമായ സർവശക്തനെ വസ്തുതാപരമായി തന്നെ ഗ്രഹിച്ചിരുന്നു. ഇനി ഭാവാർത്ഥം നോക്കാം. നമുക്ക് ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരികൃഷ്ണ. അപാപവിദ്ധം, അവർ മറ്റു ആളുകളുടെ ഭാര്യമാരായിരുന്നു. അപ്പോൾ അതങ്ങനെയാണ്, അതിന് കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ലെന്ന മറുപടി ലഭിച്ചു. മറിച്ച് മലിനമായ മനസ്സോടെ പോലും കൃഷ്ണനിൽ വരുന്നതെന്തും ശുദ്ധീകരിക്കപ്പെടുന്നു. ഈശോപനിഷത്തെ പ്രഭാഷണത്തില് പ്രഭുപാദര് പറഞ്ഞാണ് ശുദ്ധം, ഏറ്റവും പരിശുദ്ധമായ. ഇതൊക്കെ അവസാനം വരണം, നമുക്ക് ബുക്കിൽ നോക്കാം. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയവും ശാശ്വതവുമായ രൂപത്തിന്റെ വിവരണമാണ് നമ്മൾ ഈ ശ്ലോകത്തിലൂടെ, ഈ വേദമന്ത്രത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഭഗവാൻ അരൂപനല്ല. രൂപമില്ലാത്തവൻ എന്ന് പറഞ്ഞാലും ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് തൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. അപ്പൊ അരൂപൻ എന്ന് ഇവിടെ പറഞ്ഞു, രൂപമില്ലാത്തവനും. പക്ഷെ നമ്മുടെ പോലെയുള്ള ഒരു രൂപമല്ല ഭഗവാന്. ഭഗവാന് അതീന്ദ്രിയ രൂപമാണ്. അതീന്ദ്രിയ ലോകത്തിലാണ് ഭഗവാന്റെ വാസസ്ഥലം. ഭഗവാൻ എല്ലായിടത്തും എത്തുന്നു. ദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. ഭഗവാൻ ഉള്ളിലുണ്ട്, പുറത്തുണ്ട്. അങ്ങനെ ഭഗവാന്റെ ഗുണങ്ങൾ കൂടി പറയണ ഭഗവാൻ അരൂപനല്ല. അദ്ദേഹത്തിന് അതിൻ്റെതായ അതീന്ദ്രിയ രൂപമുണ്ട്. ഭഗവാന്റെ രൂപം എങ്ങനെയുള്ളതാണ്? അതീന്ദ്രിയ രൂപമാണ് ഭഗവാന്റേത്. നമ്മൾക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തതിനെയാണ് അതീന്ദ്രിയം എന്ന് പറയുന്നത്. നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തതാണ് അതീന്ദ്രിയം. അതീന്ദ്രിയ ഗുണമാണുള്ളത്, അതീന്ദ്രിയ രൂപമാണുള്ളത്. അദ്ദേഹത്തിന് അതീന്ദ്രിയ രൂപമുണ്ട്. ഈ രൂപം പ്രാപഞ്ചിക ലോകത്തിലെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. നമ്മുടെ പ്രപഞ്ചത്തിലെ ഭൗതിക രൂപങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ അതീന്ദ്രിയ രൂപമാണ് ഭഗവാനുള്ളത്. ഈ ലോകത്തിലെ ജീവസത്തകളുടെ രൂപം ഭൗതിക പ്രകൃതിയാൽ രൂപവൽക്കരിക്കപ്പെട്ടവയാണ്. നമ്മള് പഞ്ചമൂലകങ്ങൾ കൊണ്ട്, വായു, അഗ്നി, ജലം, ആകാശം, അങ്ങനെ തുടങ്ങി പഞ്ചമൂലകങ്ങൾ കൊണ്ട്, പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് ഒരു ജീവസത്തയുടെ ശരീരം. ഇത് ഭൗതിക പ്രകൃതിയിൽ രൂപവൽക്കരിക്കപ്പെട്ടാണ് ജീവസത്തയുടെ. അതിനാൽ അത് ഭൗതിക യന്ത്രത്തെ പോലെ പ്രവർത്തിക്കുന്നു. ആ യന്ത്രത്തിന് കേടുപാട് സംഭവിക്കുമ്പോൾ അവസാനം ഒട്ടും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആകുമ്പോൾ ആ ശരീരം വെടിയുമ്പോൾ അത് വീണ്ടും പ്രപഞ്ചത്തിൽ തന്നെ ചെന്ന് ചേരുന്നു. ആത്മാവും അതിനെ വിട്ടു പോകുന്നു. ഈ ഭൗതിക ശരീരത്തിന്റെ ഘടനാരീതി സിരകളും മറ്റും ചേർന്നതാണ്. സിര എന്ന് വെച്ചാൽ രക്തമോടുന്ന ആ കുഴലുകളൊക്കെ ആയിട്ടുള്ളതിനാണ് സിര എന്ന് പറയുന്നത്. സിരയും ധമനികളൊക്കെ ഉണ്ട് അല്ലേ നമ്മുടെ ശരീരത്തില്. അങ്ങനെ സിരകളും മറ്റും ചേർന്ന ഒരു യാന്ത്രിക രൂപമാണ്. അതിനനുസരിച്ച് യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതാണ്. എന്നാൽ പരമപുരുഷന്റെ ഇന്ദ്രിയ അതീത ശരീരം, പരമപുരുഷന്റെ ശരീരം ഇന്ദ്രിയ അതീത ശരീരം, സിരകൾ പോലെയുള്ള യാതൊന്നും ഇല്ലാത്തതാണ്. അതില് നമ്മുടെ പോലെയുള്ള സിരകളോ ബ്ലഡ് വെസൽസോ ഒന്നും ഇല്ലാത്തതാണ്. അപ്പോ അത് കണ്ടിട്ട് അവിടുന്ന് ശരീരസ്ഥനല്ലെന്ന് വിവരിക്കപ്പെടുന്നു. അതിനർത്ഥം അവിടുത്തെ ശരീരവും ആത്മാവും ഭിന്നമല്ലെന്നതാണ്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരവും ആത്മാവും ഒരുപോലെ പരിശുദ്ധമാണ്. അതുപോലെ തന്നെ നമ്മെ പോലെ അവിടുന്ന് പ്രകൃതി നിയമത്തിന് അനുസൃതമായ ഒരു ശരീരം സ്വീകരിക്കുന്നുമില്ല. നമ്മൾ നമ്മുടെ പാപങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ കർമ്മങ്ങൾക്കനുസരിച്ച് ഉള്ളൊരു ശരീരം സ്വീകരിക്കുന്നു. നമ്മളുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടുള്ള ഒരു ശരീരമാണ് ജീവസത്തകൾ സ്വീകരിക്കുന്നത്.
ഭഗവാൻ എങ്ങനെയാണ് ഭൗതികമായ ബദ്ധജീവിതത്തിൽ ആത്മീയ സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരമായ മനസ്സിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണ്. നമ്മുടെ ശരീരവും മനസ്സും വ്യത്യാസമാണ്. പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, ശരീരം, മനസ്സ് എന്നിങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾക്കാണെങ്കിൽ സ്ഥൂല ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്, അതുകൂടാതെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അങ്ങനെ സൂക്ഷ്മ ശരീരം, ഇതെല്ലാം കൂടി നമ്മുടെ പാപഫലങ്ങളും ഒക്കെ കൂടിയാണ് വീണ്ടും ഈ സൂക്ഷ്മ ശരീരങ്ങളുമായിട്ടാണ് നമ്മൾ ഈ സ്ഥൂല ശരീരം വിട്ടിട്ട് മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ പരമപുരുഷനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ്, മനസ്സ്, ശരീരം എന്നിങ്ങനെ ഒരു വ്യത്യാസങ്ങളും ഇല്ല. എല്ലാം അതീന്ദ്രിയമാണ്. അവിടുത്തെ മനസ്സും ശരീരവും അവിടുന്ന് തന്നെയും ഒന്നാണ്. അവിടുന്ന് പരിപൂർണനാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. സർവസ്വതന്ത്രനാണ്, പരിപൂർണനാണ്. ബ്രഹ്മസംഹിതയിൽ ആദ്യത്തെ പറയുന്നുണ്ട് അല്ലേ? എന്താ പറയണത്? ഈശ്വര പരമ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അനാദിരാതിർ, എല്ലാം ലോകത്തില് എല്ലാ ഇതിലും ആദ്യമായിട്ടുണ്ടായത് ഭഗവാനാണ്. അതാണ് അനാദിരാതിർ ഗോവിന്ദ സർവലോക മഹേശ്വര എന്ന് പറയുന്നത്. അപ്പൊ സച്ചിദാനന്ദ വിഗ്രഹനാണ് എന്ന് വിവരിക്കുന്നു. അവിടുത്തെ ശാശ്വത രൂപം എങ്ങനെയുള്ളതാണ്? അനശ്വരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം. അതാണ് സത്ത് ചിത്ത് ആനന്ദം. എന്താണ് സത് ചിത്ത് ആനന്ദം? അതൊന്ന് വിവരിക്കാൻ പറഞ്ഞാല്, വിശദാക്കാൻ പറഞ്ഞാൽ എന്താ പറയാ? ഭഗവാന് ശരീരം എങ്ങനെയുള്ളതാണ്? ശാശ്വത രൂപമാണ്, അനശ്വരതയാണ്, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം എന്നിവയെ പൂർണ്ണമായും പ്രതിനിധീകരിക്കുന്നതാണ് ഭഗവാന്റെ ശരീരം. അതുകൊണ്ട് അതിന് എന്താ പറയാ? സത്ത് ആനന്ദം എന്നിങ്ങനെ വിശദമാക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ശരീരം നമ്മുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണെന്ന് വൈദിക സാഹിത്യം വ്യക്തമായി വർണ്ണിക്കപ്പെടുന്നു. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം രൂപരഹിതൻ ആണെന്ന്. രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം എന്താണ്? നമ്മുടേതുപോലുള്ള ശരീരമല്ല. ഭഗവാൻ എങ്ങനെയുള്ള ശരീരമാണ്? അതീന്ദ്രിയാനന്ദത്തോടു കൂടിയ അതീന്ദ്രിയ ശരീരം, സത്യചിത്താനന്ദമയൻ ആണ് ഭഗവാൻ. അപ്പോ രൂപരഹിതൻ എന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേതുപോലുള്ള ശരീരമില്ല, അതാണ് പറയണത്. അല്ലാണ്ട് ഭഗവാൻ ഒരു ബ്രഹ്മമാണ്, രൂപമൊന്നുമില്ല എന്ന് പറയുന്നതല്ല ശരി. ഭഗവാന് രൂപമുണ്ട്, പക്ഷേ അതീന്ദ്രിയ രൂപമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. ഭഗവാൻ എന്ന് വെച്ചാൽ ഈ എല്ലായിടവും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ദേവന്മാരും ഋഷിമാരും രാജർഷികളും എല്ലാവരും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന് എപ്പോ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും എത്താനായിട്ട് നമ്മുടെ പോലെയുള്ള ഭൗതിക ശരീരം കൊണ്ട് സാധിക്കില്ല. ഭഗവാന് ഒരു മിനിറ്റ് വെച്ച് എത്ര ഗോലോക വൃന്ദാവനത്തില് കൃഷ്ണലോകത്തിലാണെങ്കിലും അവിടുന്ന് ടപ്പ് എന്ന് പറയുന്ന സമയം കൊണ്ട് ഇവിടെ ഏത് ആത്മാവാണോ വിളിക്കുന്നത്, ഭക്തൻ എവിടെയാണോ വിളിക്കുന്നതെന്ന് വെച്ചാല് അവിടേക്ക് ഓടിയെത്താനുള്ള ശേഷിയുണ്ട്. മനസ്സിനേക്കാൾ കാറ്റിനേക്കാൾ ശക്തിയുണ്ട്. അപ്പൊ സത്ത് ചിത്താനന്ദം. അപ്പൊ രൂപരഹിതൻ ചെന്നതിന്റെ അർത്ഥം അവിടത്തേക്ക് നമ്മുടേത് പോലുള്ള രൂപം, ശരീരമില്ല. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്ന രൂപം അവിടത്തേക്കില്ല എന്നാണ് ബ്രഹ്മസംഹിതയില് പറയണത്. തൻ്റെ ഏത് ശരീരഭാഗം കൊണ്ടും അദ്ദേഹത്തിന് ഏത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. കണ്ണുകൾ കൊണ്ടൊന്ന് നോക്കിയാൽ മതി, കൈകൾ വേണമെന്നില്ല ഭക്ഷണം എടുത്ത് കഴിക്കാനായിട്ട്, ഒന്നും. എല്ലാം നമ്മുടേതുപോലെയല്ല, അതീന്ദ്രിയമാണ്. അവിടത്തേക്ക് വേണമെങ്കിൽ ഏത് ശരീരഭാഗം കൊണ്ടും ഇതര ശരീരഭാഗങ്ങളുടെ കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയും.
അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിനെ കൈകൊണ്ട് നടക്കുക, കാലുകൊണ്ട് വസ്തുക്കൾ സ്വീകരിക്കുക, കൈകാലുകൾ കൊണ്ട് കാണുക, കണ്ണുകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുക മുതലായ കാര്യങ്ങൾ നടത്താൻ കഴിയും എന്നതാണ്. ശ്രുതി മന്ത്രങ്ങളിൽ നമ്മുടേതുപോലുള്ള കയ്യും കാലും ഇല്ലെങ്കിലും ഇവിടത്തേക്ക് ആരെക്കാളും വേഗത്തിൽ ഓടാനും എവിടെ വേണമെങ്കിലും എത്താനും സാധിക്കും, അല്ലെ? ആരെക്കാളും വേഗത്തിൽ ഓടാൻ സാധിക്കും, എവിടെയും എത്താൻ സാധിക്കും. ഏത് വസ്തുവും സ്വീകരിക്കാനും പറ്റുന്ന വ്യത്യസ്ത രീതിയിലുള്ള കൈകാലുകൾ ഉണ്ടെന്ന് പറയുന്നു. ശുക്രം, സർവശക്തൻ. നമ്മളിവിടെ പറഞ്ഞു ശുക്രം, ഇല്ലേ? ശ്ലോകത്തില് ഒരു വാക്കുണ്ടായിരുന്നു, പര്യഗാ ശുക്രം. പര്യഗാ ശുക്രം. ശുക്രം എന്ന് വെച്ചാല് സർവജ്ഞൻ, സർവശക്തൻ. അപ്പോ അദ്ദേഹം എന്ന പദം കൊണ്ട് ഈ 8ാം മന്ത്രത്തിലാണ് ഇത്തരം ഗുണവിശേഷങ്ങളാണ് വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി 7ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പോലെ പരമപ്രഭുവിനെ സാക്ഷാത്കരിച്ച ആധികാരികളായ ആചാര്യന്മാര് ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങൾ ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമല്ല. ഭഗവാൻ ഈ ആചാര്യന്മാരാൽ സൃഷ്ടിക്കപ്പെട്ട അല്ലെങ്കിൽ പ്രതിഷ്ഠിക്കപ്പെട്ട പൂജാ വിഗ്രഹങ്ങളും ഭഗവാന്റെ രൂപം തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് അതിൻ്റെ ഉള്ളില് വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആദിമ രൂപം ശ്രീകൃഷ്ണനാണ്. എല്ലാരും മുന്നേ വിചാരിച്ചിരുന്നത് എന്താണ്? വിഷ്ണു ആണ്, വിഷ്ണുവിൽ നിന്നാണ് ഭഗവാനൊക്കെ കൃഷ്ണൻ ഉണ്ടായതെന്നാണ്. ശരിക്കും നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ പഠിച്ചു വരുമ്പോ ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ പഠിച്ച് വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആദിപുരുഷൻ എന്ന് പറയുന്ന ബ്രഹ്മാവ് പോലും പറഞ്ഞിരിക്കുന്ന ആദിപുരുഷൻ ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആദിമ രൂപം. ശ്രീകൃഷ്ണനിൽ നിന്നാണ് പിന്നെ ബലദേവൻ, ശ്രീരാമൻ, നരസിംഹം, വരാഹം. ഇപ്പൊ ശ്രീരാമനും വരാഹവും എല്ലാം വന്നത് ഭഗവാനിൽ നിന്ന് വന്നതാണ്. അസംഖ്യം രൂപങ്ങളില് അവിടെ നിന്ന് വിസ്തരിക്കുന്നു. ഏത് രൂപം എടുക്കാനും ഭഗവാന് സാധിക്കും, ശ്രീകൃഷ്ണ ഭഗവാന്. ഈ രൂപങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്, ഭഗവാന്റെ അംശം തന്നെയാണ്, ഭഗവാന്റെ ഗുണങ്ങളോട് കൂടിയ രൂപങ്ങൾ തന്നെയാണ്. ഇപ്പൊ കലികാലത്തില് രഹസ്യാവതാരമായിട്ട് വന്നത് ആരാണ്? ശ്രീകൃഷ്ണൻ, ചൈതന്യ മഹാപ്രഭുവാണ് രഹസ്യ അവതാരമായിട്ട് വന്നത്. അപ്പൊ ഈ രൂപങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അതുപോലെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്ന പൂജാ വിഗ്രഹങ്ങളും ഭഗവാന്റെ വിപുലീകൃത രൂപമാണ്. പൂജാ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിലൂടെ ഒരുവന് തൽക്ഷണം ഭഗവാനെ സമീപിക്കാൻ സാധിക്കും. നമ്മൾ വിചാരിക്കുക അതൊരു പ്രതിമ അല്ലേ, നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കണ ഒരു പ്രതിമയാണെന്നാണ് നമ്മുടെ ഭാവം. പക്ഷെ അതില് ഭഗവാന് ഭക്തനെ സമീപിക്കാൻ സാധിക്കുന്ന തരത്തില് ഭഗവാൻ അതിലും അന്തർലീനനായിരിക്കുന്നു. ഇപ്രകാരം അവിടുന്ന് തൻ്റെ സർവശക്തിത്വത്തിലൂടെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ഭക്തൻ കൊടുത്തു കഴിഞ്ഞാൽ, അതാണ് ഭക്തന്റെ പ്രത്യേകത. ഭഗവാനിൽ ഉറച്ച ശ്രദ്ധയോടെ ഭക്തന് ഭഗവാൻ കഴിഞ്ഞിട്ട് ബാക്കി എന്തോ ഉള്ളൂ. അങ്ങനെ എല്ലാം ഭഗവാന്റെ കാരുണ്യം എന്ന മട്ടിലാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെയാണെങ്കിൽ അതുപോലെ വരട്ടെ, അതിൻ്റെ ആ കർമ്മത്തിന്റെ ഫലവും ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു എന്ന ഒരു ഭാവത്തില്, പ്രേമഭാവത്തില്, ഗോപികകളുടെ ഭാവത്തില് ഭഗവാനെ ആരാധിക്കുന്നതാണ് ഭക്തൻ. അപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മൾ ഭക്തനായോ എന്ന് ആലോചിക്കണം, അല്ലെ? അപ്പൊ ആ ഭക്തന് തൽക്ഷണം പൂജാ വിഗ്രഹങ്ങളിലൂടെ ഭഗവാനെ ദർശിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ. രജനി മാതാജി മ്യൂട്ട് ചെയ്യ്. ഹരേ കൃഷ്ണ. ഇപ്രകാരം മാതാജി അതുകൊണ്ട് വായിക്കേ. വായിക്കേണ്ട മാതാജി, മ്യൂട്ട് ചെയ്ത് വെക്കുക, ശബ്ദം കേൾക്കണം, അതുകൊണ്ടാണ് കേട്ടാ. സോറി. താങ്ക് യു മാതാജി. അവിടുന്ന് തൻ്റെ സർവശക്തിത്വത്തിലൂടെ ഭക്തന്മാരുടെ സേവനങ്ങൾ സ്വീകരിക്കുന്നു. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും നമ്മൾക്ക് നേരെ കാണാൻ പറ്റുന്നത് ഭഗവാന്
പകരം ഭഗവാൻ തന്നെയാണ് എന്നുള്ളൊരു വിശ്വാസത്തില് നമ്മുടെ ഗുരുക്കന്മാരെ സമീപിക്കുക. ഗുരുക്കന്മാർ പറയുന്നത് ഭഗവാന്റെ വാക്യങ്ങൾ തന്നെയായിരിക്കും. ആ ഗുരുക്കന്മാരുടെ അല്ലാതെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ നേരിട്ട് കണ്ടാലേ പറയുള്ളൂ. ഈ ഗുരുക്കന്മാരെന്നും നമ്മൾ വിശ്വസിക്കില്ല എന്നൊരു ചിന്താഗതി ഒരിക്കലും നമ്മൾക്ക് പാടില്ല. ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും അപേക്ഷ പ്രകാരം അങ്ങനെയാണ് ഭഗവാന്റെ പൂജാ വിഗ്രഹം അവതാരം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ സർവശക്തി വൈഭവത്താൽ ഭഗവാൻ തൻ്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എല്ലായിടത്തും ഇത് മാതാപിതാക്കൾ പൂജിച്ചിരുന്ന വിഗ്രഹമാണ് വായു ഭഗവാനും അല്ലെ ഗുരുവായൂർ കൊണ്ടുവന്ന് ഗുരുവും വായുവും ചേർന്നിട്ട് വന്ന് പ്രതിഷ്ഠിച്ചത് ഗുരുവായൂരപ്പൻ. ഹരേ കൃഷ്ണ. അപ്പൊ അദ്ദേഹത്തിന്റെ ശക്തി വൈഭവത്താൽ ഭഗവാൻ തൻ്റെ യഥാർത്ഥ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എത്ര പ്രാവശ്യം പോയാലും നമ്മൾക്ക് കണ്ടില്ല, കാണാൻ സാധിച്ചില്ല എന്നുള്ളൊരു ഇതോടുകൂടിയാണ് ഇനിയും വരണം, ഇനിയും കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് നമ്മൾ വീണ്ടും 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 ഗുരുവായൂർ അതുപോലുള്ള പുണ്യ സ്ഥലങ്ങളിൽ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് പോണത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഈശോപനിഷത്തോ ശ്രുതിമന്ത്രങ്ങളോ അറിയാത്ത മൂഢന്മാര് അവരെന്താണ് പറയണത്? മൂഢന്മാർ എന്നാണ് പറയുന്നത്. മൂഢന്മാര് പറയും ഈ ആരാധനാ വിഗ്രഹങ്ങളൊക്കെ ഭൗതിക മൂലകങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്, കല്ലിലും തുരുമ്പിലൊക്കെ എവിടെ ഭഗവാൻ ഇരിക്കുക എന്നുള്ളൊരു ഭാവത്തിലാണ് അവര് കളിയാക്കണ ചെയ്യണത്. അതങ്ങനെയുള്ളൊരു നമ്മളെല്ലാം കളിയാക്കേണ്ടത്, ശരിക്കും അവര് ഭഗവാനെ തന്നെയാണ് കളിയാക്കണത് അല്ലെ. ഈ രൂപം മൂഢന്മാരായ ജനങ്ങളുടെ അഥവാ കനിഷ്ഠാധികാരികളും ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ അതിൽ മാത്രമേ വിഗ്രഹത്തിൽ മാത്രമേ ഭഗവാനെ ദർശിക്കുന്നുള്ളൂ, ഭഗവാനുണ്ട് എന്നൊരു സങ്കല്പത്തിൽ വരണുള്ളൂ. പുറത്ത് കടന്നാൽ ഒരൊന്നിലും ഭഗവാനില്ല എന്ന് കരുതുന്നവരാണ് കനിഷ്ഠാധികാരികൾ. അത്തരം ജനങ്ങൾ അദ്ദേഹം സർവശക്തനും ഭഗവാന്റെ ഈ പരമഗുണങ്ങളൊന്നും അവർ വിശ്വസിക്കുന്നില്ല. സർവശക്തനും സർവവ്യാപിയുമായതുകൊണ്ട് ജഡപദാർത്ഥങ്ങളെ ഭഗവാന് ആത്മീയ വസ്തുക്കളാക്കി തീർക്കാൻ സാധിക്കും. ആത്മീയ വസ്തുവിനെ ജഡപദാർത്ഥമായും അദ്ദേഹത്തിന്റെ ഇച്ഛാനുസാരം മാറ്റാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഈ മൂഢന്മാർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്ക മൂലം തന്നെ നിന്ദിക്കുന്ന ആത്മജരായ ജനങ്ങളുടെ പതിതാവസ്ഥയെക്കുറിച്ച് ഭഗവത്ഗീത 9-ാമത്തെ അധ്യായത്തില് 11ഉം 12ഉം ശ്ലോകങ്ങളില് ഭഗവാൻ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താ പറയണ? ഇത്രയും മൂഢന്മാരായി തീർന്നല്ലോ ഈ മനുഷ്യര് എന്ന മട്ടില് അല്ലെ. എന്താണ് ആ ശ്ലോകം നോക്കാം നമുക്ക്. 9-ാമത്തെ അധ്യായത്തിന്റെ പേരെന്താണ്? രാജവിദ്യാരാജഗുഹ്യയോഗം. അപ്പൊ 9-ാമത്തെ അധ്യായത്തിലെ 11ഉം 12ഉം. അപജാനന്തി മാനുഷേന്ദനുമാശ്രിതം. അതെ. അവജാനന്തി മാം മൂഢ മാനുഷീം ധനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂതമഹേശ്വരം. ഇനി 11ാമത്തെ 11ാമത്തെ ശ്ലോകത്തിന്റെ എന്താണ്? മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എൻ്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാൻ എത്ര വിഷമത്തോടു കൂടിയാണ് അർജുനനോട് പറഞ്ഞിരിക്കണേന്ന് നോക്ക്. ഇത്ര ഇതായിട്ട് ഭക്തർക്ക് വേണ്ടിയിട്ട് മനുഷ്യജന്മം എടുത്ത് വന്നപ്പോഴും അവര് നിന്ദിക്കുകയാണ് ചെയ്തത്. അതുപോലെ മോഘാശ മോഘകർമാണോ മോഘജ്ഞാന വിചേതസഃ രാക്ഷസീം ആസുരീം ചൈവ പ്രകൃതിം മോഹിനിം ശ്രുതാ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദ്ദിഷ്ട കർമ്മങ്ങളും ജ്ഞാനം ആർജനവും എല്ലാം അവർക്ക് പാഴായി പോകും. ഭഗവാന് പ്രാപിക്കാതെ നമുക്ക് ഒരു ജ്ഞാനവും നമ്മളുടെ ഇതിൽ കിട്ടില്ല. എല്ലാം നമ്മൾ തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ജ്ഞാനമായാലും മറവിയായാലും എന്തും ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പൊ മനുഷ്യരൂപത്തിൽ വന്നപ്പോൾ
ഒരു കാലിച്ചെറുക്കൻ എന്നുള്ള മട്ടിലാണ് ബ്രഹ്മാവ് അടക്കമുള്ളവർ മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് ബ്രഹ്മാവ് മനസ്സിലായത് ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണെന്ന്. അപ്പൊ അദ്ദേഹവുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് മാത്രമാണ് ജീവവർഗത്തിന്റെ തന്നെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. എന്താണ് ജീവസത്തയുടെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം? ഭഗവാനെ കുറിച്ച് ഊഹാപോഹം നടത്തുകയാണ്. ഭഗവാന് ശരണാഗതിയുടെ തോതനുസരിച്ച് മാത്രമേ അവിടുത്തെ അഭിനന്ദിക്കാൻ കഴിയൂ. ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നതാണ് ആരുടെ? ജീവിവർഗത്തിന്റെ ബദ്ധാവസ്ഥയ്ക്ക് കാരണം. നമ്മൾ ഈ ത്രിഗുണങ്ങളിൽ പെട്ടുപോകാനായിട്ടുള്ള കാരണം എന്താണ്? ഭഗവാനെ വിസ്മരിക്കുന്നു. ഭഗവാനെ വിസ്മരിച്ചുകൊണ്ട് ഭൗതിക ആഗ്രഹങ്ങൾക്ക് പിറകെ ഇന്ദ്രിയ പൂരണത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ബദ്ധാവസ്ഥയിലാവുന്നത്. അപ്പൊ പല വേദമന്ത്രങ്ങളിലും ഈ ശ്ലോകത്തിലും എല്ലാം അനാദികാലം മുതൽക്ക് തന്നെ അനാദിരാതിർ ഗോവിന്ദ എന്നാണ് പറയുന്നത്. അനാദിരാതിർ അനാദികാലം മുതൽക്ക് തന്നെ അദ്ദേഹം ജീവസത്തകൾക്ക് വേണ്ടതെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുവെന്ന് പ്രസ്താവിക്കുന്നു. ജീവൻ ചിലത് അഭിലഷിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് നമ്മുടെ അർഹതയ്ക്കനുസരിച്ച്. അപ്പൊ നമ്മൾ ചെന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് എനിക്ക് ഇന്നത് വേണം എന്നുള്ളത്. പക്ഷെ നമുക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്ന് ഭഗവാൻ നോക്കിയിട്ടാണ്. ചില ദേവീദേവന്മാർ ഇതൊന്നും നോക്കൂല. അവര് ശിവൻ ഒക്കെ പെട്ടെന്ന് ക്ഷിപ്രപ്രസാദി എന്ന് പറയും, പെട്ടെന്ന് തന്നെ പ്രസാദിച്ച് അതിനനുസരിച്ചുള്ള ഐശ്വര്യങ്ങളൊക്കെ കൊടുക്കും. അതും ഭഗവാന്റെ നിന്ന് കിട്ടിയ ശക്തി കൊണ്ട് മാത്രം. അങ്ങനെ ഐശ്വര്യങ്ങളൊക്കെ കൊടുത്ത് പക്ഷെ അതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു അവര് വീണ്ടും ആ നരകത്തില് ആ പാപാവസ്ഥയിലേക്ക് തന്നെ പോകും. ഭഗവാനാണെങ്കിലോ, ഭഗവാന് നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് എന്താണോ അർഹതപ്പെട്ടത് അത് നമ്മൾക്ക് ഭഗവാൻ തന്നിരിക്കും. അർഹതപ്പെട്ടതിനനുസരിച്ച് അതിനേക്കാളും കൂടുതലായിട്ട് ഭഗവാൻ തരും. ഹൈക്കോടതി ജഡ്ജി ആവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആദ്യത്തെ ജഡ്ജി അവിടെ നിന്ന് പോണ മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പ് വേണം, അല്ലെ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പദവി നൽകാൻ കഴിവുള്ള അധികാരികളുടെ അനുമതി വേണം നമ്മൾക്ക്. നമ്മളിപ്പോൾ ഏത് സ്ഥാപനങ്ങളിലാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഞാനാണ് എന്നും പറഞ്ഞ് കയറി അങ്ങോട്ട് ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, അപ്പോയിൻമെൻ്റ് ഓർഡർ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ആ സ്ഥാപനത്തിലെ അധികാരിയുടെ, അല്ലെ ഒരു സ്കൂളിലാണെങ്കിൽ ആ മാനേജറുടെ അധികാര പദവിയായ ഒരു സിഗ്നേച്ചർ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ തുടർന്ന് പോരാൻ സാധിക്കുക. പലരുടെയും സിഗ്നേച്ചർ അത്യാവശ്യമാണ്. അതുപോലെ പദവി നൽകാൻ കഴിവുള്ള അധികാരിയുടെ അനുമതി ആവശ്യമാണ്. പദവി കരസ്ഥമാവണമെങ്കിൽ യോഗ്യത മാത്രം പോരാ. അതാണ് ഞാൻ പറഞ്ഞ സർട്ടിഫിക്കറ്റ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, യോഗ്യത ഒക്കെ ഉണ്ട്. പക്ഷേ ഉന്നത അധികാരിയുടെ പദവി നൽകിയ അദ്ദേഹത്തിന് ഉന്നത അധികാരിയുടെ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ സിഗ്നേച്ചർ വേണ്ടിവരും. അതുപോലെ ഭഗവാൻ ജീവാത്മാക്കൾക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് എല്ലാ കണക്കുകളും ഭഗവാന്റെ കയ്യിലുണ്ട്, അല്ലേ? എത്ര ജന്മങ്ങൾ കഴിഞ്ഞു, എത്ര ജന്മങ്ങൾ ഇനിയും താണ്ടാനുണ്ട്, ഇതും എല്ലാം ഭഗവാന്റെ കണക്കിലുണ്ട്. അപ്പോൾ ഭഗവാന്റെ പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. അപ്പൊ സ്വരൂപാവസ്ഥയെക്കുറിച്ച് അറിവുള്ളവനാകുന്നതോടെ നമ്മൾ ഭഗവാന്റെ സ്വരൂപം ഇങ്ങനെയുള്ളതാണ് എന്ന അറിവ് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ ഭഗവാനോട് ഒന്നും വേണമെന്നൊന്നും ചോദിക്കില്ല. ധ്രുവ മഹാരാജാവ് ഇത്രയും തപസ്സൊക്കെ അനുഷ്ഠിച്ച് അവസാനം ഭഗവാനെ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നും ആവശ്യപ്പെടുന്നില്ല. എന്നിട്ടും ഭഗവാൻ ധ്രുവലോകം കൊടുത്തു. അപ്പോൾ പ്രേമഭരിത സേവനം അർപ്പിക്കുന്നതിനായി അവിടുത്തെ അതീന്ദ്രിയ സഹചാരിയായി തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും നമ്മൾ ആവശ്യപ്പെടുക. നമ്മൾക്കത് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ എന്താ വേണ്ടത്? ഭഗവാനെ അവിടുത്തെ സേവയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തണേ, അത് മാത്രമാണ് നമ്മളെ പ്രാപിക്കുക. നമ്മളിപ്പോൾ സത്സംഗത്തിലൊക്കെ ചെന്നാലും അവിടുത്തെ ഏറ്റവും വലിയ ആളായിട്ട് ഫ്രണ്ടിൽ പോയി നിൽക്കുക എന്നുള്ളതല്ല. അവിടെ എന്തെങ്കിലും സേവയുണ്ടെങ്കിൽ അതിൽ നമ്മളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളത് ചെയ്യാനായിട്ട്
സന്നദ്ധരാവണം. ഇതൊന്നും എനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പാടില്ല. അപ്പം അതീന്ദ്രിയ സഹചാരിയെ തന്നെ സ്വീകരിക്കണമെന്നായിരിക്കും ആവശ്യപ്പെടുന്നത്. നിർഭാഗ്യവശാൽ അവർ ഭൗതിക പ്രകൃതിക്ക് വശംവദരായി മറ്റ് പലതുമായിരിക്കും ചോദിക്കുക. വീട് വയ്ക്കണം, ലോൺ പാസ്സാവണം, അല്ലെന്നുണ്ടെങ്കിൽ മോളുടെ കല്യാണം ശരിയാവണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു 100 കൂട്ടം കംപ്ലൈൻറ്റ് ബോക്സുമായിട്ടായിരിക്കും നമ്മൾ ചെല്ലുക. അപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, ആഗ്രഹങ്ങൾ എന്നുള്ളത് പരമപ്രഭുവായ പരമാത്മാവായി നമ്മുടെ മനസ്സിലുള്ളിലിരിക്കുന്ന ഭഗവാന് നന്നായിട്ടറിയാം. നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ ഏറ്റെടുത്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാൻ നിയന്ത്രണത്തിലാക്കും. അപ്പം മറ്റു പലതും ആവശ്യപ്പെടും. ഇത്തരത്തിലുള്ള മാനസിക വ്യാപാരത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഏകാഗ്രമല്ലാത്തത്. രണ്ടാമത്തെ അധ്യായത്തിൽ 41-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് ബഹുശാഖകളോട് കൂടിയത്, ശാഖകളോട് കൂടിയ ബുദ്ധി എന്നാണ് പറയുന്നത്. ഏകാഗ്രമല്ലാത്ത അഥവാ ശാഖകളോട് കൂടിയ ബുദ്ധി എന്ന് വിവരിക്കുന്നു. ആത്മീയ ബുദ്ധി എന്ന് വെച്ചാൽ ഏകമാണ്. നമുക്ക് ആത്മീയമായിട്ടുള്ളൊരു ബുദ്ധി കിട്ടിയാൽ അത് ഏകമാണ്. ബാഹ്യശക്തിയുടെ താൽക്കാലിക വശ്യതയിലൊന്നും മനം മയങ്ങുന്നവർ ഭഗവാനിലേക്ക് മടങ്ങി ചെല്ലുക എന്ന യാഥാർത്ഥ്യ ലക്ഷ്യത്തെ വിസ്മരിക്കുന്നു. അവർക്ക് ആ ലക്ഷ്യം മനസ്സിലാവുന്നില്ല. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ്. കൃഷ്ണ ഹരേ കൃഷ്ണ. സോറി മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ എന്താണ്, ശ്രീമദ് ഭാഗവതത്തിലും ഇത് തന്നെ പ്രസ്താവിച്ചിരിക്കുന്നു. ഈ വസ്തുത വിസ്മരിച്ച് പല പല പരിപാടികളിലും പദ്ധതികളിലും കൂടിച്ചേർന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാനായിട്ട്, അതായത് പല പല ദേവന്മാരെ എടുത്ത് പോയിട്ട് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കിട്ടണേ എന്നുള്ള ഭാവത്തിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കും. പക്ഷേ എന്നിരുന്നാലും ഭഗവാൻ തൻ്റെ കരുണയാൽ, ഭഗവാൻ എന്താണ്, കരുണയാണുള്ളത്. ഭഗവാൻ കരുണയാൽ വിസ്മൃതനായ ജീവസത്തെ ഇതിൽ നിന്നൊന്നും തടയണില്ല. എങ്ങനെ വേണമെങ്കിലും സ്വാതന്ത്ര്യം അനുഭവിക്കട്ടെ. ഇപ്പം സ്വർഗമാണ് വേണ്ടെന്നുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോട്ടെ, നരകത്തിലാണ് പോണ്ടേന്നുണ്ടെങ്കിൽ നരകത്തിൽ പോട്ടെ എന്നനുസരിച്ച് ജീവസത്തയുടെ ആഗ്രഹത്തിനനുസരിച്ച് അവിടെ നിന്ന് പ്രതിഫലം ചെയ്യുന്നു. നരകത്തിൽ വധിക്കണമെങ്കിൽ നരകത്തിൽ പോകാം, സ്വർഗത്തിലേക്കാണെന്നുണ്ടെങ്കിൽ അതിനും തടസ്സപ്പെടുത്താനായിട്ട് ഭഗവാൻ നിൽക്കില്ല. ശരിക്കും ഭഗവാനോട് ചോദിക്കാതെ, മക്കള് ഉണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടൊന്നും ചോദിക്കാതെ ഓരോരോ കാര്യങ്ങളിൽ ചെന്ന് ചാടും. അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തിരിച്ച് വീണ്ടും അച്ഛൻ്റെ അമ്മയുടെ ഇരത്ത് വരും. അപ്പം നമ്മൾ ശരിയായ മാർഗത്തിലേക്ക് വീണ്ടും നയിച്ചു കൊണ്ടുപോകണം. അതുപോലെയാണ് ജീവസത്തകള് ഭഗവാനോടൊന്നും ചോദിക്കാതെ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഓരോരോ കർമ്മങ്ങൾ ചെയ്യും, കർമ്മബന്ധനത്തിൽ അകപ്പെടും. ഇവിടെ ഈശ്വരൻ മഹോന്നതൻ എന്ന അർത്ഥത്തിൽ പരിഭുഹു എന്ന് വെച്ചാല് മഹാ ഉന്നതൻ. ഒരാളും അദ്ദേഹത്തിന് സമനോ അദ്ദേഹത്തെക്കാൾ ഉന്നതനോ അല്ല. ഒരാളും ഭഗവാന് സമനല്ല, ഭഗവാനേക്കാൾ ഉന്നതനോ അല്ല എന്ന അർത്ഥം വരുന്ന വാക്കാണ് പരിഭുഹു. മറ്റ് ജീവസത്തകൾ പ്രഭുവിൽ നിന്ന് വസ്തുക്കൾ കാംക്ഷിക്കുന്ന യാചകരായി വർണ്ണിക്കപ്പെടുന്നു. ഭഗവാനിൽ നിന്ന് കിട്ടുന്ന എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നവരാണ് അല്ലെ, യാചകരായിട്ടാണ് തീരുക. അവർ അഭിലഷിക്കുന്ന വസ്തുക്കൾ അദ്ദേഹം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അത് മാതാജി, ഒരു സംശയം ചോദിക്കട്ടെ. പിന്നെ ഇപ്പം പറഞ്ഞില്ലേ ഭഗവാനോട് നമ്മൾ ചോദിക്കാതെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുന്ന, അപ്പൊ നമ്മളെ നിയന്ത്രിക്കുന്നത് തന്നെ ഭഗവാനല്ലേ? ഭഗവാനിലേക്ക് നമ്മൾ ഒന്ന് ചേർന്ന് കഴിഞ്ഞാല്, ശരണാഗതി പ്രാപിച്ചാല് ഭഗവാൻ നമ്മളെ നിയന്ത്രിക്കാം. നമ്മൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാല് ഭഗവാൻ ഒന്നും എതിര് പറയില്ല, ആ സ്വാതന്ത്ര്യങ്ങളൊക്കെ കൊടുക്കും. എല്ലാവരെയും അങ്ങനെ നിയന്ത്രിക്കുന്ന സ്വഭാവം ഭഗവാനില്ല. ഭഗവാന് ശരണാഗതിയായ ഭക്തരുടെ ഇന്ദ്രിയങ്ങളെയാണ് ഭഗവാൻ നിയന്ത്രിക്കുക.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ ഈശ്വരൻ അത് പറഞ്ഞു, ഭഗവാന്റെ പാദങ്ങളിലേക്ക് മടങ്ങിയെത്തലാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള മോക്ഷപ്രാപ്തി. എന്താണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള മോക്ഷപ്രാപ്തി? ഭഗവാന്റെ പാദങ്ങളിലേക്ക് മടങ്ങിച്ചെല്ലുക, അതായിരിക്കണം നമ്മുടെ മോക്ഷപ്രാപ്തി. നിരാകാരവാദികളാൽ കരുതുന്ന മുക്തി എന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമാണ്, ബ്രഹ്മത്തിൽ ലയിക്കുന്നതാണ്. യാചകൻ തന്റെ ആത്മീയ ബോധത്തിലെത്തി സ്വരൂപാവസ്ഥയെ സാക്ഷാത്കരിക്കുന്നത് വരെ വിഷയസുഖങ്ങൾ യാചിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് എപ്പോഴും ഒരു ലിസ്റ്റുമായിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോവുക. അതെന്നെ നമ്മൾക്കറിയാം, നമ്മൾ അങ്ങനെ തന്നെയാണ് പോയിരുന്നതും പോയിക്കൊണ്ടിരിക്കുന്നതും എന്നുള്ളതൊക്കെ അറിയാം. അപ്പോൾ അതും ഒരു ഡീല് വയ്ക്കുകയും ചെയ്യും. ഇന്നത് ശരിയാക്കി തന്നാൽ ഒരു പുഷ്പാഞ്ജലി, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ശയന പ്രദക്ഷിണം. പക്ഷെ സംഭവം ആദ്യം കിട്ടിയിരിക്കണം, അല്ലെ? ഒരു ഡീലാണ് വെച്ചിട്ടാണ് നമ്മൾ പോവുക. അല്ലാണ്ട് ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ശയന പ്രദക്ഷിണം നടത്തുക, അല്ലെങ്കിൽ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് തുലാഭാരം, അതൊന്നുമില്ല. ഇന്നത് ശരിയായി കിട്ടിയാൽ നമ്മൾ ഉടനെ ഒരു തുലാഭാരം ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ 10 കിലോ അല്ലെങ്കിൽ ലോട്ടറി കിട്ടിയാൽ ഭഗവാൻ ഇത്ര, അപ്പം കിട്ടിക്കഴിഞ്ഞാൽ വിചാരിക്കും ഇത്ര പറയേണ്ടിയിരുന്നില്ല, ഞാൻ അങ്ങനെ പറഞ്ഞത് എന്തായാലും കേട്ടിട്ടുണ്ടാവില്ല, അപ്പം അതുകൊണ്ട് അതിൽ നിന്നൊന്ന് കുറയ്ക്കാം, ഭഗവാൻ എന്തിനാ പൈസ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒന്ന് കുറയ്ക്കാനും നോക്കും. അങ്ങനെയാണ് നമ്മളുടെയൊക്കെ സ്വഭാവം. അപ്പം ഭഗവാൻ മാത്രമാണ് സ്വയം സമ്പൂർണൻ. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചപ്പോൾ വൈവിധ്യമാർന്ന ലീലകളാൽ തൻ്റെ പരമപുരുഷൻ പ്രകടിപ്പിച്ചിരുന്നു. ഒരു കൊച്ചുകുട്ടിയാണ് കാലുകൊണ്ട് തട്ടിയിട്ട് അഘാസുരൻ, ശകടാസുരൻ, ബഗാസുരൻ, നമ്മൾ പറയും ഇതൊക്കെ വെറുതെ കെട്ടുകഥകളാണെന്ന്. ഇതൊക്കെ ചരിത്രങ്ങളാണ്. അവിടെയൊക്കെ പോയി നമ്മൾ ഇതൊക്കെ കണ്ടിട്ടുള്ളതാണ്, അല്ലേ? ഭഗവാന്റെ ആ ധാമത്തിലൊക്കെ നമ്മൾ ദ്വാരകയിലും വൃന്ദാവനത്തിലും എല്ലാം പോയി അവിടെയൊക്കെ കണ്ടിട്ടുള്ള. എന്നാലും പോകാത്തവർ ഇവിടെ ഇരുന്ന് ഓരോ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അഘാസുരൻ, ശകടാസുരൻ, ബഗാസുരൻ തുടങ്ങിയ നിരവധി ശക്തരായ അസുരന്മാരെ നിഗ്രഹിച്ചിട്ടുണ്ട്. ബാഹ്യമായ പരിശ്രമം കൊണ്ട് അവിടുത്തെ ശക്തി ആർജിക്കാനായിട്ടൊന്നും കഴിവില്ലാത്ത സമയത്താണ്. ഒന്നാലോചിച്ച് നോക്കുക, 4 മാസം 2 മാസം പ്രായമായ കുട്ടിയാണ്. അതേപോലെ ഭാരോദ്വഹനമൊന്നും ശീലിച്ചിട്ടില്ലാത്ത, മസിലൊന്നും ഇതാക്കി ഇവിടെയൊന്നും പോവാത്ത ഒരാളാണ് ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തി ഗോപന്മാരെ സംരക്ഷിച്ചത്. ഇതൊക്കെ ഒരു നിയന്ത്രണങ്ങളും എതിർപ്പുമില്ലാതെ ഭഗവാനാണ് ഗോപസ്ത്രീകളോടൊത്ത് 8 വയസ്സ് പ്രായമുള്ള ഭഗവാന് രാസനൃത്തം ആടി എന്ന് പറഞ്ഞാൽ. അതാണ് എപ്പോഴും പറയുക, ഭഗവാൻ 16,008 ഭാര്യമാരോടൊത്ത് അങ്ങനെ ചെയ്തില്ലേ, പിന്നെ ഇപ്പം എന്താ 1 2 നമ്മൾക്കൊക്കെ എന്തായാലും എന്താന്നും പറഞ്ഞുകൊണ്ട് അതിനൊപ്പം പോകാൻ നോക്കും, അല്ലേ? അപ്പോൾ ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി സാമൂഹ്യ നിയന്ത്രണങ്ങളും എതിർപ്പുമില്ലാതെ അവിടുന്ന് ഗോപസ്ത്രീകളോടൊത്ത് രാസനടനമാടി. അന്നത്തെ ഗോപസ്ത്രീകളൊക്കെ എല്ലാവരും അമ്മമാരും മക്കളും ഭർത്താക്കന്മാരും ഒക്കെ ഉള്ളവരായിരുന്നു. പക്ഷെ ഭഗവാൻ ആരാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് അവരെല്ലാം ആ 8 വയസ്സുള്ള ഭഗവാന്റെ ഓടക്കുഴൽ കേട്ടപ്പോൾ രാസ നൃത്തത്തിനായി പോയത്. ഭഗവാൻ മാത്രം മതി, ബാക്കി ആരും വേണ്ട എന്നുള്ളൊരു മട്ടില് ശരണാഗതി പ്രാപിച്ചവരാണ്. ആ ഗോപസ്ത്രീകളൊക്കെ നമ്മുടെ ഇവിടെയുള്ള ഭൗതികമായിട്ടുള്ളവരല്ലായിരുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ലോകത്തിൽ നിന്ന് വന്ന് നമ്മൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതൊക്കെയാണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന് കാണിച്ചു തരാനുള്ള ലീലകളിലെ ഒരംഗങ്ങളായിരുന്നു അവരൊക്കെ. അതുകൊണ്ടാണ് അവിടെ പോയാൽ, വൃന്ദാവനത്തിലൊക്കെ പോയാൽ മരങ്ങളൊക്കെ നിലത്തോട് പതിഞ്ഞ്, അവരൊന്നും ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് പോവുകയില്ല. നല്ല വെയിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ മരങ്ങളൊക്കെ നേരെ ആകാശം മുട്ട വളരും. പക്ഷേ വൃന്ദാവനത്തിലെ മരങ്ങളൊക്കെ ചാഞ്ഞു കിടക്കുന്നതാണ്. പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, ചാഞ്ഞു കിടക്കണം. ഇതൊന്നും മുകളിലേക്ക് വളരെയില്ല, അതെല്ലാം ചാഞ്ഞ് ഭൂമിയോട് പറ്റിച്ചേർന്നാണ് അതൊക്കെ വളരുക. അപ്പോൾ മഹാനുഭാവനായിരുന്ന ചൈതന്യ മഹാപ്രഭുവിനാൽ പോലും ഈ രാസനൃത്തം എന്ന സംഭവത്തിന്
അംഗീകാരം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈശോപനിഷത്തില് ശുദ്ധം, അപാപവിദ്ധം എന്നീ പദങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. അപവിത്രമായ വസ്തു പോലും അവിടുത്തെ സ്പർശന മാത്രയിൽ തന്നെ ശുദ്ധമായിത്തീരുന്നു. എത്ര പാപമുള്ളതായാലും ഭഗവാന്റെ സ്പർശനത്താൽ അത് ശുദ്ധമായിത്തീരുന്നു എന്നാണ് അപാപവിദ്ധം. ഒരു ഭക്തൻ ദുരാചാരി ആയിരുന്നാൽ പോലും ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചാൽ ഉടനെ പവിത്രമായി തീരും. അത് നമ്മൾക്കറിയുന്നതാണ്. ഒരു രാമായണം എഴുതിയത് അല്ലേ, ഒരു രാക്ഷസനായിരുന്നു അദ്ദേഹമാണ് ഇത് പവിത്രമായി തീർന്നിട്ട് ഇത് എഴുതിയത് അല്ലെ. ഭഗവത്ഗീതയിൽ പരാമർശിച്ചിട്ടുള്ളത് പോലെ തുടക്കത്തിൽ ഒരു ഭക്തൻ ദുരാചാരി ആയിരുന്നാൽ പോലും അയാൾ ശരിയായ പാതയിൽ പരിചരിക്കുന്നതിനാൽ അയാളെ പരിശുദ്ധനായി സ്വീകരിക്കേണ്ടതുണ്ട്. പാപത്തിന് അദ്ദേഹത്തെ സ്പർശിക്കാൻ പോലും സാധിക്കില്ല. അത് സൂര്യന് സമമാണ്. എന്താണ് സൂര്യന്റെ പ്രാധാന്യം അവിടെ കൊടുത്തിരിക്കണേ? പലപ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട് ഭഗവാനെ. സൂര്യൻ എന്ത് ചെയ്യും? ഭൂമിയിലെ അസ്പർശമായ പല സ്ഥലത്തു നിന്നും ഈർപ്പം ഒക്കെ വലിച്ചെടുത്ത് നമ്മുടെ റോഡിലും ചളിയും ഇതൊക്കെ കിടക്കുമ്പോഴും അതിൽ നിന്ന് ആ ഈർപ്പത്തെ മാത്രം വലിച്ചെടുത്ത് ശുദ്ധീകരിക്കുന്നു. പക്ഷേ സൂര്യനിൽ ആ പാപമൊന്നും ചേരുന്നുമില്ല. അപ്പൊ ഏത് സാഹചര്യത്തിലും അവിടെ നിന്ന് ശുദ്ധമാണ്. അവിടുത്തെ പലപ്പോഴും സൂര്യനോട് ഉപമിക്കാറുണ്ട്. സൂര്യൻ ഭൂമിയിലെ അസ്പർശ്യമായ പല സ്ഥലത്തു നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു, എന്നിട്ടും പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യുന്നു. സൂര്യന്റെ വെളിച്ചം ചൂടും ഒന്നും വന്നില്ലേ, നമ്മുടെ മുറ്റത്തൊക്കെ ആകെ വെള്ളവും ചെളിയും അഴുക്കും ഇതൊക്കെ കിടന്നിട്ട് ആകെ വൃത്തികേടായിത്തീരും. ഇലകളും ഒക്കെ ചീഞ്ഞളിഞ്ഞു കിടക്കും. പക്ഷേ സൂര്യൻ വരനോടുകൂടി അതിൽ നിന്നൊക്കെ ഈർപ്പം വലിച്ചെടുത്തിട്ട് അവിടെ മുഴുവൻ പരിശുദ്ധിയാക്കി തരും. അപ്പൊ നമ്മൾക്ക് അവിടെ വൃത്തിയായിട്ട് അരി കത്തിച്ച് കളഞ്ഞാല് അവിടുത്തെ പരിശുദ്ധിയാക്കി തീർക്കാൻ സാധിക്കും. അതുപോലെ അങ്ങനെ പരിശുദ്ധി നിലനിർത്തുന്നു. സൂര്യൻ പിന്നെയും വരുന്നു. സൂര്യൻ പിന്നെ അഴുക്കാവണമെന്നില്ല. അതേ പരിശുദ്ധിയോടുകൂടി തന്നെ പിറ്റേ ദിവസവും സൂര്യൻ വരുന്നു. അപ്പൊ ആ പരിശുദ്ധി നിലനിർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് വസ്തുനിഷ്ഠമായി പറഞ്ഞാൽ തൻ്റെ അണുനാശക ശക്തിയാലാണ് സൂര്യൻ നിന്ദ്യമായ വസ്തുക്കളെ പരിശുദ്ധമാക്കുന്നു. സൂര്യനെയും ഒരു ഭൗതിക വസ്തുവായിട്ടാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. ഭൗതിക വസ്തുവായ സൂര്യന് ഇത്രമാത്രം ശക്തനാണെങ്കിൽ ഭൗതികമല്ലാത്ത അതീന്ദ്രിയമായ ഭഗവാന്റെ ശക്തിയും പരിശുദ്ധിയും വിശുദ്ധിയും നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപാപവിദ്ധം, മറ്റാളുകളുടെ ഭാര്യമാരായിരുന്നു. ഗോപസ്ത്രീകളുടെ കാര്യമാണ് അവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണനെ മലിനമാക്കാൻ കഴിയില്ലെന്ന മറുപടി ലഭിച്ചു. മറിച്ച് മലിനമായ മനസ്സോടെ പോലും കൃഷ്ണനിൽ വരുന്നത് എന്തും ശുദ്ധീകരിക്കപ്പെടുന്നു. ശുദ്ധം, ഏറ്റവും പരിശുദ്ധമായ സൂര്യൻ ഈർപ്പം വേർതിരിച്ചെടുക്കുന്നു തൊട്ടുകൂടാത്ത സ്ഥലം, എന്നിട്ടും അത് ശുദ്ധമായി തുടരുന്നു. അഴുക്കുചാലുകളെ പോലും ബാഷ്പീകരണ പ്രക്രിയയിലൂടെ സൂര്യൻ ശുദ്ധീകരിക്കുന്നു. ഇത്രയാണ് നമ്മൾക്ക് ഈ ശ്ലോകത്തിലൂടെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ക്വസ്റ്റ്യനും കൂടി ജസ്റ്റ് 2 മിനിറ്റ്, 3 മിനിറ്റ് അധികമായി. ഈ സമയത്ത് വേറെ ക്ലാസ് ഇല്ലാന്ന് തോന്നല്ലേ മാതാജി? സ്വർണ്ണപ്രഭ മാതാജി 4:15 അപ്പൊ ഭഗവാന്റെ ഏതെല്ലാം ഗുണങ്ങളാണ് ഈ മന്ത്രത്തില്, അത് നമ്മുടെ വിവർത്തനത്തിലുണ്ട്. ആ ഗുണങ്ങള് പരീക്ഷ കഴിഞ്ഞില്ലേ? പിന്നെ ഹരേ കൃഷ്ണ. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാന്റെ ഗുണങ്ങള്?
ഭഗവാന്റെ ഹരേ കൃഷ്ണ. ഓഫ് ചെയ്യണേ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തിട്ട്. ശരീരമില്ലാത്തവനും സർവജ്ഞനും ദോഷരഹിതനും സിരകളില്ലാത്തവനും പാപരഹിതനാണ്, സ്വയം സമ്പൂർണനാണ്, തത്വജ്ഞാനിയാണ്, അനാദികാലം മുതൽ എല്ലാവരുടെയും അഭീഷ്ടങ്ങൾ നിറവേറ്റുന്നവനാണ്. സദാപരമായി തന്നെ ഗ്രഹിച്ചിരിക്കുന്നു. പിന്നെ ഭഗവാന്റെ രൂപം എങ്ങനെയുള്ളതാണ്? രൂപമാണ്. അതീന്ദ്രിയ രൂപം. മൂന്നാമത്തത് സച്ചിത്താനന്ദം. സച്ചിത്താനന്ദം. അക്ഷരത, പൂർണ്ണജ്ഞാനം, പൂർണ്ണ ആനന്ദം. ഹരേ കൃഷ്ണ. അടുത്തത്